യഥാർത്ഥ ക്രിസ്തുവും മതവും. ശൂന്യമായ ആചാരങ്ങളെക്കാൾ യേശുവുമായുള്ള ബന്ധം. ന്യായശാസ്ത്രജ്ഞന്മാരും പരീശന്മാരും കപടന്മാരെ, നിങ്ങൾ വെള്ളം പൂശിയ കല്ലറകളെ പോലെ ആകുന്നു. പുറത്തു ഭംഗിയുള്ളതുപോലുമെങ്കിലും ഉള്ളിൽ മരിച്ചവരുടെ അസ്ഥികളും അശുദ്ധികളുമായി നിറഞ്ഞിരിക്കുന്നു. മത്തായി 23:27. സത്യമായ ഭക്തിയില്ലാത്ത മതം വെറും ആചാരങ്ങളുടെയും നിയമങ്ങളുടെയും കൂട്ടായ്മ മാത്രമാണ്. പുറമെ ഭംഗിയുള്ളതുപോലെ തോന്നാമെങ്കിലും ഉള്ളിൽ ജീവൻ ഇല്ലാത്തത്. യേശു തന്റെ കാലത്ത് ഇതുതന്നെയാണ് നേരിട്ടത്. പരീശന്മാർ പുറമെ ഭക്തന്മാരെ പോലെ തോന്നിയെങ്കിലും അവരുടെ ഹൃദയം ദൈവത്തിൽ നിന്ന് അകലെയായിരുന്നു. അവർ നിയമങ്ങൾ കൃത്യമായി പാലിച്ചെങ്കിലും ആത്മാവിൽ ശൂന്യരായിരുന്നു. യേശു ഒരു പുതിയ മതം തുടങ്ങാനല്ല വന്നത്, മനുഷ്യനും ദൈവവും തമ്മിലുള്ള തകർന്ന ബന്ധം പുനഃസ്ഥാപിക്കാനാണ് അവൻ വന്നത്. യഥാർത്ഥ ക്രിസ്തീയത ചട്ടങ്ങൾ പാലിക്കുന്നതോ ആരാധനയിൽ പങ്കെടുക്കുന്നതോ ശൂന്യമായി പ്രാർത്ഥന ചൊല്ലുന്നതോ അല്ല. അത് യേശുവിനെ വ്യക്തിപരമായി അറിയുകയും അവനോടൊപ്പം ദിവസേന നടക്കുകയും ചെയ്യുന്നതാണ്. മതം പറയുന്നു, ദൈവത്തിന് സ്വീകരിക്കപ്പെടാൻ നീ കൂടുതൽ ചെയ്യണം. എന്നാൽ ക്രിസ്തു പറയുന്നു, എല്ലാം പൂർത്തിയായി. മതം ദൈവകൃപ നേടാൻ പരിശ്രമിക്കുന്നു, ബന്ധം കൃപയിൽ വിശ്രമിക്കുന്നു. നമ്മുടെ വിശ്വാസം ആചാരങ്ങളായി മാറുമ്പോൾ ജീവൻ നൽകുന്ന രക്ഷിതാവിനെ നാം നഷ്ടപ്പെടുത്തുന്നു. യഥാർത്ഥ ക്രിസ്തു നമ്മെ ഒരു ജീവിച്ചിരിക്കുന്ന ബന്ധത്തിലേക്കാണ് വിളിക്കുന്നത്. അവൻ നമ്മുടെ ഹൃദയം ആഗ്രഹിക്കുന്നു, വെറും ആചാരങ്ങളല്ല. പ്രാർത്ഥനയും വചന പഠനവും സേവനവും ദൈവത്തെ ആകർഷിക്കാൻ വേണ്ട കടമകൾ അല്ല, മറിച്ച് അവനോടൊത്തു ചേരാനുള്ള അവസരങ്ങളാണ്. സ്നേഹത്തിൽ നിന്ന് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ യഥാർത്ഥ വിശ്വാസത്തിന്റെ പ്രകടനമാകൂ. യേശു ഏറ്റവും കടുപ്പമായ വാക്കുകൾ പറഞ്ഞത് പുറമെ ഭക്തരായി തോന്നിയെങ്കിലും കരുണയില്ലാത്തവർക്കാണ്. അവൻ ഭാവനയേക്കാൾ ആത്മാർത്ഥതയെ വിലമതിച്ചു. നമ്മുടെ വിശ്വാസത്തിന്റെ അളവുകോൽ ആചാരങ്ങളല്ല, മറിച്ച് നമ്മുടെ ജീവിതം യേശുവിന്റെ സ്വഭാവം, സ്നേഹം, വിനയം, ദയ, സത്യം എത്രമാത്രം പ്രതിഫലിപ്പിക്കുന്നു എന്നതാണ്. ഞാൻ മതം ആചരിക്കുകയാണോ, യേശുവുമായി ബന്ധം പുലർത്തുകയാണോ? യേശുവിന് നിന്റെ പൂർണ്ണത വേണ്ട, നിന്റെ സാന്നിധ്യം മതിയാകും. അവനോടൊപ്പം നടന്ന് സംസാരിക്കൂ. അവന്റെ ആത്മാവ് നിന്നെ അകത്തുനിന്ന് മാറ്റട്ടെ. പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ശൂന്യമായ മതത്തിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. നിന്നെക്കുറിച്ചല്ല, നിന്നെ അറിയാൻ എന്നെ